നമസ്കാരം. കിറ്റക്സിനെ ബഹിഷ്കരിക്കൂ എന്ന കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഉയർന്നു വന്ന വികാരം ഇപ്പോൾ ഫലം കണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സാബ് മുതലാളി ഒരു തരത്തിലും പ്രതികരണം നടത്തുന്നില്ല. അദ്ദേഹം വല്ലാത്തൊരു മൗനത്തിലേക്ക് പോയിട്ടുണ്ട്. കേരളം ഈ സ്ഥാപനത്തെ ബഹിഷ്കരിക്കുമെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. പൊതുജന വികാരം സാബു എം ജേക്കബിന് നേരെ ഉയർന്ന പശ്ചാത്തലത്തിൽ താൻ ഇനി കൂടുതൽ ഈ വിഷയത്തിൽ കേരളത്തിനെതിരെ നിലപാട് സ്വീകരിച്ചാൽ തന്റെ കച്ചവടം പൂട്ടുമെന്ന് സാബു എം ജേക്കബിന് ബോധ്യപ്പെട്ടതായിട്ട് വേണം മനസ്സിലാക്കേണ്ടത്. കേരളത്തെ വല്ലാതെ അപമാനിച്ച് തെലുങ്കാനയിലേക്ക് സ്വന്തം ബിസിനസ് കൊണ്ടുപോകാൻ സാബു എം ജേക്കബ് ശ്രമിച്ചതിന് പിന്നാലെ കേരളം എന്ന സംസ്ഥാനത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ മോശം വാചകങ്ങൾ അദ്ദേഹത്തിന് തന്നെ ബൂമറാങ്ങായി വന്ന് വലിയ വേദന ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കിറ്റക്സിന്റെ പേജുകളിലെല്ലാം ബോയ്കോട്ട് കിറ്റക്സ് എന്ന ഹാഷ്ടാഗുകൾ നിറഞ്ഞതോടുകൂടി അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥാപനം പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്ന തിരിച്ചറിവ് ഉണ്ടായിരിക്കുകയാണ്. അദ്ദേഹം വിചാരിച്ചു മലയാളികളൊക്കെ എന്തെന്ന് വെച്ചാൽ വെറും ഊളകളാണെന്ന് അദ്ദേഹം കരുതിയിരുന്നു. അതായത് തന്നെ വളർത്തി വലുതാക്കിയ ഈ നാടിനെ അദ്ദേഹം ഒറ്റയടിക്ക് കുറ്റം പറഞ്ഞ് കരിവാരി തേച്ച് ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് ജോലി കിട്ടാനുള്ള സർവ്വ സാധ്യതകളും അടച്ചിട്ടങ്ങ് പോകാമെന്ന് കരുതി. അതായത് ഞാൻ വളർന്നല്ലോ, എന്നെ ഈ നാട് വളർത്തിയല്ലോ, ഇനി ഈ നാടിനെ ഏത് രീതിയിൽ വേണമോ അവഹേളിക്കാം, ചവിട്ടിത്തേക്കാം, കരിവാരിത്തേക്കാം, അത് എന്റെ ഹുങ്കാണ് എന്ന് കാണിച്ച സാബു എം ജേക്കബിനും ഈ നാട് കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തു. ഇത്രയും കാലം ഈ നാടിന്റെ പണത്തിൽ ജീവിച്ച സാബു എം ജേക്കബ് അദ്ദേഹത്തിന്റെ ബിസിനസിനെ വളർത്തിക്കൊടുത്ത ഈ നാടിനെ അദ്ദേഹം വല്ലാതെ തകർത്തെറിയാൻ ശ്രമിച്ചപ്പോൾ അത് കണ്ടു നിൽക്കാനോ അല്ലെങ്കിൽ അതിനോട് യോജിക്കാനോ കേരളത്തിലെ പൊതുവികാരം തയ്യാറായില്ല. കേരളത്തിലെ പൊതുവികാരം ആദ്യഘട്ടത്തിൽ സാബു എം ജേക്കബിന്റെ ആ മുതലക്കണ്ണീരിനൊപ്പം നിന്നെങ്കിലും പിന്നീട് സാബു എം ജേക്കബ് എന്ന ആ നികൃഷ്ട വ്യക്തിത്വത്തെ കേരളം തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിന്റെ മനോനില എന്താണെന്ന് കേരളം മനസ്സിലാക്കി. സാബു എം ജേക്കബ് എന്ന വ്യക്തി ഒരു കൊളയട്ടയ്ക്ക് തുല്യമാണെന്ന് ഈ നാട് തിരിച്ചറിഞ്ഞു. അദ്ദേഹം ഈ നാടിന്റെ ചോരയൂറ്റി കുടിച്ച് വളർന്നതിന് ശേഷം ഈ നാടിന്റെ യശസ്സിനെ തകർക്കുന്ന തരത്തിലേക്ക് ചില പ്രതികരണങ്ങൾ നടത്തി ചില രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഗൂഢാലോചന നടത്തിയപ്പോൾ അത് ഈ നാട് തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിന് കുറച്ച് ദിവസം മാത്രമേ ഈ പറയുന്ന പൊള്ളയായ ഡയലോഗുകളും അദ്ദേഹത്തിന്റെ ഉള്ളിലെ യഥാർത്ഥ രാഷ്ട്രീയക്കാരനും അണ്ണാ ഹസാരെ ചമഞ്ഞ് ഈ നാട്ടിൽ എന്തൊക്കെയോ വലിയ ഗുണകരമായ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണെന്നൊക്കെ അദ്ദേഹത്തിനൊരു തോന്നൽ ഉളവാക്കുന്ന തരത്തിൽ ചില ഇടപെടലുകൾ നടത്തി. പക്ഷേ എല്ലാം രണ്ടു മൂന്ന് ദിവസത്തിനകം പൊളിഞ്ഞ് പാളീസായിരിക്കാം. ഈ പറഞ്ഞ ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നതിലെല്ലാം കഴമ്പുണ്ടെന്ന് പൊതുജനത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റേതായ കുറെ ഫാൻ ഫോളോവേഴ്സിനെയും കുറച്ച് പൈസ കൊടുത്ത് കുറച്ച് സൈബർ പോരാളികളെയും ഉണ്ടാക്കി വെച്ചതിന് ശേഷം നെഗറ്റീവ് വാർത്ത കൊടുക്കുന്നവർക്കെതിരെ വലിയ തെറിവിളിയും അല്ലെങ്കിൽ സാബു എം ജേക്കബിന്റെ മേന്മ ഇങ്ങനെ കൊട്ടിപ്പാടുന്ന കുറെ പാണന്മാരെ ഇറക്കിവിട്ടാൽ അദ്ദേഹം കരുതി ഈ ഉയർന്നു വരുന്ന വിവാദങ്ങളെയെല്ലാം അങ്ങ് ചെറുക്കാമെന്ന്. പക്ഷേ ജനം പതിയെ പതിയെ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം കിറ്റക്സ് എന്ന സാധനം ഇനി ഈ നാട്ടിൽ വേണ്ട എന്നങ്ങ് ഒരു തീരുമാനമെടുത്തപ്പോൾ സാബു എം ജേക്കബിന് മനസ്സിലായി ഇനി ഇങ്ങനെ മുന്നോട്ട് പോയാൽ തനിക്ക് നീറുമെന്നുള്ള കാര്യം. ഇപ്പോൾ നീറി തുടങ്ങിയിട്ടുണ്ട്. കിറ്റക്സ് ബോയ്കോട്ട് ചെയ്യാൻ, കിറ്റക്സിനെ ബഹിഷ്കരിക്കാൻ കേരളം ഒന്നടങ്കം തയ്യാറാകുന്ന ഒരു വികാരം പൊതുവേ ഇവിടെ റേസ് ചെയ്തു വന്നു. അപ്പോ സാബു എം ജേക്കബിന് മനസ്സിലായി ഇനി കൂടുതൽ തുള്ളിയാൽ തന്റെ തുള്ളക്കത്തിന്റെ ഒരു അവസാനം വരാൻ പോകുന്നു എന്ന് വ്യക്തമായതോടുകൂടിയാണ് ആ അഹങ്കാരത്തിന്റെ നാവെടുത്ത് അങ്ങ് അകത്തേക്കിട്ടിട്ട് അദ്ദേഹം എവിടെയോ പോയി ഒളിച്ചിരിക്കുന്നത്. സാബു എം ജേക്കബ് ഇനി വെളിച്ചത്തോട്ടേക്ക് വരണമെന്നില്ല. ഈ ഓണക്കാലം അങ്ങോട്ട് കൂടി കഴിയുമ്പോൾ സാബു എം ജേക്കബിന്റെ ഇപ്പോഴത്തെ ഈ നാട്ടിലെ വിപണി എന്താണെന്ന് അദ്ദേഹം മനസ്സിലാക്കാൻ പോവുകയാണ്. അദ്ദേഹം കരുതിയിരുന്നിട്ടുണ്ടാവും ഈ മലയാളികളെല്ലാം മണ്ടന്മാരാണ്, ഈ നാട്ടിലുള്ള ജനങ്ങളെല്ലാം വെറും കഴുതകളാണ്, അവരെയൊക്കെ എനിക്കറിയാം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള കാര്യം. നിങ്ങൾ കുറെ തരത്തിലുള്ള തെറ്റുകൾ ഈ നാടിനോട് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊരു സ്ഥാപനം തുടങ്ങി ആ സ്ഥാപനത്തിനകത്ത് എത്ര മലയാളികൾക്ക് ജോലി കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വട്ടപൂജ്യമെന്ന് ചിലപ്പോൾ പറയേണ്ടി വരും. വട്ടപൂജ്യമല്ലെങ്കിലും ചെറിയൊരു ശതമാനം നിങ്ങൾ അവിടെ ജോലി കൊടുത്തിട്ടുണ്ട്. പക്ഷേ പല ഫേസ്ബുക്ക് പോസ്റ്റുകളും ഇപ്പോൾ നിങ്ങൾക്കെതിരെ പ്രചരിക്കുന്നുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ നിങ്ങൾ അതിനകത്ത് നടത്തിക്കൊണ്ടിരുന്ന പ്രവർത്തനങ്ങൾ എത്രത്തോളം ക്രൂരമാണെന്ന് ഇവിടെ തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോ നിങ്ങൾക്ക് ഈ നാടിനോട് എത്രത്തോളം പ്രതിബദ്ധതയുണ്ട് എന്ന് വ്യക്തമായിട്ടുണ്ട്. നിങ്ങൾ കുറെ അന്യ സംസ്ഥാന തൊഴിലാളികളെ ഇവിടെ കൊണ്ടുവന്ന അടിമപ്പണി ചെയ്യിച്ചിട്ട് നിങ്ങൾക്ക് കുറെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാമെന്ന് നിങ്ങൾ കരുതി, അതിനെതിരെ പരാതി ഉയർന്നപ്പോൾ സ്വാഭാവികമായി സർക്കാർ സംവിധാനങ്ങൾ അതിനെതിരെ അന്വേഷണം നടത്തിയപ്പോൾ നിങ്ങൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ ശരിയാണ്, അതിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തി, അത് നിങ്ങളെ തിരിഞ്ഞുകൊത്തുമെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടപ്പോൾ നിങ്ങൾ ഈ നാട്ടിൽ ഒരു വിവാദം സൃഷ്ടിക്കുകയായിരുന്നു. നിങ്ങൾ വളരെ തെളിർമയുള്ള വ്യക്തി എന്ന് നിങ്ങൾ അവകാശപ്പെടുമ്പോൾ ഒരു സിമ്പിൾ ചോദ്യത്തിന് മാത്രം സാബു എം ജേക്കബ് കേരളത്തിലെ പൊതുജനങ്ങളോട് മറുപടി പറഞ്ഞാൽ മതിയാകും. അതായത് നിങ്ങൾ നിങ്ങളുടെ ജീവനക്കാർക്ക് ശമ്പളവും ഭക്ഷണവും എല്ലാം കൃത്യമായിട്ടും ന്യായമായും കൊടുക്കുന്ന വ്യക്തിയാണെങ്കിൽ എന്തിന് ഹൈക്കോടതിയിൽ മിനിമം വേജ് ബോർഡിനെതിരെ നിങ്ങൾ സ്റ്റേ ഓർഡർ വാങ്ങി? നിങ്ങളെ സ്ഥാപനത്തിലെ ജീവനക്കാർക്കെല്ലാം നിങ്ങൾ കൃത്യമായും
അതായത് അർഹതപ്പെട്ട ശമ്പളം കൊടുക്കുന്ന വ്യക്തിയാണെങ്കിൽ അങ്ങനെ മിനിമം വേതനം കൊടുക്കണമെന്നൊരു സർക്കാർ നിർദ്ദേശിക്കുമ്പോൾ അതിനെതിരെ സ്റ്റേ വേണമെന്നും പറഞ്ഞ് കോടതിയിൽ പോയ നിങ്ങൾ വലിയ മഹാനായ വ്യക്തിത്വമാണെന്ന് ഈ നാട് അംഗീകരിക്കണം. ആ ചോദ്യത്തിന് മാത്രം സാബുവും ജേക്കബ് ഉത്തരം പറഞ്ഞാൽ മതി. കോടിക്കണക്കിന് രൂപ, അതായത് പി ടി തോമസ് ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ 50 കോടി രൂപയ്ക്കാണ് നഷ്ടപരിഹാരം കൊടുക്കാമെന്ന് അവകാശപ്പെട്ടത്. എവിടെയും പോയി അദ്ദേഹം അങ്ങ് വെല്ലുവിളിക്കുകയാണ്, 10 കോടി തരാം, 5 കോടി തരാം. അങ്ങനെ നിങ്ങൾ കോടിക്കണക്കിന് രൂപയുടെ കണക്ക് പറഞ്ഞും അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നവർക്കെതിരെ കേസ് കൊടുക്കുമെന്നുള്ള ചെറിയ ഭീഷണിയൊക്കെ ഉയർത്തി നിങ്ങൾ ഈ ആരോപണങ്ങളെ അങ്ങ് വായടപ്പിക്കാമെന്ന് കരുതി. ഇപ്പോൾ സാബു എം ജേക്കബിന് മനസ്സിലായിട്ടുണ്ട്, ഇവിടെ സാബു എം ജേക്കബ് എന്ന രാഷ്ട്രീയക്കാരനെ ഈ നാട് തിരിച്ചറിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ഒരു തലത്തിലുള്ള വിളച്ചിലും ഈ നാട്ടിൽ നടക്കില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോൾ തെലുങ്കാനയിലേക്ക് പോവുകയാണെന്നാണ് പറഞ്ഞത്. നിങ്ങൾ പൊയ്ക്കോളൂ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ കിറ്റക്സ് എന്ന സംവിധാനത്തെ ഈ നാടിനി അങ്ങോട്ട് ഏറ്റെടുക്കുന്നില്ലെങ്കിലോ, ഈ നാട്ടിന് ഇനി കിറ്റക്സ് വേണ്ടെങ്കിലോ, നിങ്ങളുടെ സ്ഥാപനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ ഇല്ലാതെ ഈ നാട്ടിലുള്ളവർക്ക് ജീവിക്കാൻ പറ്റുമോ എന്ന് നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. അത് നോക്കിക്കഴിഞ്ഞതിന് ശേഷം സാബു ജേക്കബ് പിന്നെ 1000 കോടി മുടക്കി തെലങ്കാനയിൽ ഒരു കിറ്റക്സിന്റെയൊക്കെ ഒരു സ്ഥാപനം തുടങ്ങി. ഇതുപോലെ വിജയിച്ചു വരുന്നത് മലയാളികളുടെ മുന്നിൽ കാണിച്ചിട്ട് മതി, കിറ്റക്സ് എന്ന താങ്കളുടെ വസ്തുക്കൾ ഈ നാട്ടിൽ ഉപയോഗിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം പൊതുജനം അക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുന്നുള്ളൂ എന്നുള്ള കാര്യം സാബു ജേക്കബ് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്.